നമസ്കാരം, ഞാൻ സിന്ന. ജയഫ്രൂട്ട്സിൽ നിന്ന് ചെയ്യാൻ പോകുന്നത് ചക്കപ്പായസമാണ്. ചക്കയുടെ സീസൺ ആയതുകൊണ്ട് തന്നെ മിക്ക വീടുകളിലും ചക്കയുടെ പലതരം പലഹാരങ്ങൾ ട്രൈ ചെയ്തിട്ടുണ്ടാവും. തീർച്ചയായും പായസവും വെച്ചിട്ടുണ്ടാവും. പക്ഷേ ഇത് ഞങ്ങൾ തലശ്ശേരിക്കാരുടെ ഒരു സ്പെഷ്യൽ പായസമാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, അഭിപ്രായങ്ങൾ പറയണം. ചക്കപ്പായസം ഉണ്ടാക്കുന്നതിന് വേണ്ടി ആവശ്യമുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ചക്ക ചെറിയ കഷ്ണങ്ങളായി അരിഞ്ഞത്, ശർക്കര 1 കിലോ, 1 കപ്പ് അരിപ്പൊടി, വെള്ളം, ഉപ്പ് ആവശ്യത്തിന്, 1 കപ്പ് തേങ്ങ, ഏലക്കായ്പ്പൊടി ആവശ്യത്തിന്. ഇതിൽ അരിപ്പൊടി എടുത്തിരിക്കുന്നത് നമ്മൾ അപ്പത്തിനെടുക്കുന്ന പാകത്തിനാണ്, അതായത് വളരെ നൈസായിട്ടുള്ള പൊടി വേണം എടുക്കാനായിട്ട്. ഇനി പായസം ഉണ്ടാക്കുന്നത് നോക്കാം. ആദ്യം തന്നെ കുറച്ച് വെള്ളം തിളപ്പിച്ചെടുക്കണം. വെള്ളം നന്നായി തിളക്കണം. എടുത്തു വെച്ചിരിക്കുന്ന അരിപ്പൊടിയിൽ നിന്നും പകുതി മാത്രം ഒരു ബൗളിലേക്ക് മാറ്റണം. കുറച്ച് വലിയ ബൗളിലേക്ക് വേണം മാറ്റാനായിട്ട്. ഇനി ഇത് നമുക്ക് വെള്ളം ചേർത്ത് കുഴച്ചെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ അതിനനുസരിച്ചുള്ള ഒരു പാത്രത്തിലേക്ക് വേണം അരിപ്പൊടി മാറ്റാൻ. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കണം. എന്നിട്ട് നന്നായി മിക്സ് ചെയ്യണം. ഇനി ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കണം. വെള്ളം ആവശ്യത്തിന് നോക്കിയേ ഒഴിക്കാവുള്ളൂ, ഒരുപാടായി പോകരുത്. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കുക. നല്ലോണം കട്ടകളൊക്കെ ഉടച്ചു കൊടുക്കണം. ചെറിയ കട്ടകളൊക്കെ ഉണ്ടാവും, അതൊക്കെ നന്നായി ഉടച്ചു കൊടുത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കണം. ഇതുപോലെ നന്നായി മിക്സ് ആക്കി എടുക്കുക. ഇത് ചെറിയ ബോളുകളാക്കി ഉരുട്ടിയെടുക്കണം. ഒരുപാട് വലിയ ബോളായി പോകരുത്. പായസത്തിന്റെ കൂടെ കഴിക്കുമ്പോൾ ചെറിയ ബോളുകൾ കഴിക്കാനാണ് ടേസ്റ്റ്. ഇതുപോലെ ചെറിയ ബോളുകളാക്കി ഉരുട്ടിയെടുക്കണം. നമ്മൾ പിടിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഉരുട്ടില്ലേ, അതുപോലെ ചെറിയ കഷ്ണം എടുത്ത് നന്നായി ഉരുട്ടിയെടുക്കുക. ഉരുട്ടി വെച്ചിരിക്കുന്ന ബോള് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടി അതിലേക്ക് കുറച്ച് അരിപ്പൊടി ഇട്ട് കൊടുക്കണം. ഇല്ലെങ്കിൽ ഇത് വേഗം ഒട്ടിപ്പിടിച്ചു പോകും. കുറച്ച് വെള്ളം ചേർത്ത് ശർക്കര ഉരുക്കിയെടുക്കാം. നമ്മൾ എടുത്തിരുന്നത് ഉണ്ട ശർക്കരയായിരുന്നു, അത് ചെറിയ കഷ്ണങ്ങളാക്കി പൊട്ടിച്ചെടുത്തതാണ്. ഇനി ഇത് നന്നായി ഉരുക്കിയെടുക്കാം. ഇതിപ്പോൾ ആയിട്ടുണ്ട്. ഇനി ഇത് സ്ട്രെയിൻ ചെയ്തെടുക്കാം. തേങ്ങാപ്പാൽ പിഴിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇത് 1-ാം പാല്, ഇത് 2-ാം പാല്. ഉരുളിയിൽ ഏകദേശം 1 ലിറ്ററോളം വെള്ളം തിളപ്പിച്ചെടുക്കുക. വെള്ളം നന്നായി തിളച്ചതിന് ശേഷം നമ്മൾ ഉരുട്ടി വെച്ചിരിക്കുന്ന പിടി അതിലേക്ക് ചേർക്കണം. ഇനി ഇതിനകത്തുനിന്ന് ഏകദേശം ഒരു 5 മിനിറ്റോളം ഇതൊന്ന് വെന്ത് വരണം. ഇതിപ്പോൾ നന്നായി വെന്ത് വന്നിട്ടുണ്ട്.
ഇതിലേക്ക് ഇനി ചക്ക ചേർത്ത് കൊടുക്കാം. ചക്കയും ഏകദേശം ഒരു 5 മിനിറ്റോളം ഇതിൽ കിടന്ന് വേവണം. നന്നായി മിക്സാക്കി കൊടുക്കുക. ചക്കയും നന്നായി വെന്തു വന്നിട്ടുണ്ട്. ശർക്കര ഉരുക്കി വെച്ചത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായി മിക്സാക്കി കൊടുക്കണം. പിടിയും ചക്കയും ശർക്കരയിൽ കിടന്നും ഒന്ന് വെന്ത് വരണം. നന്നായി ഇളക്കി കൊടുക്കണം. ബാക്കിയുള്ള അരിപ്പൊടി രണ്ടാം പാലിലേക്ക് ചേർത്ത് നന്നായി മിക്സാക്കി എടുക്കണം. കട്ടകളൊന്നുമില്ലാതെ നന്നായി മിക്സാക്കി എടുക്കുക. കട്ടകളുണ്ടെങ്കിൽ പായസത്തിൽ അതുപോലെ തന്നെ കിടക്കും. അപ്പം നന്നായിട്ട് തന്നെ കട്ടകളൊക്കെ ഉടച്ച് എടുക്കുക. ഇതുപോലെ നന്നായി മിക്സാക്കി എടുക്കുക. ഇതിനി പായസത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നന്നായി ഇളക്കി കൊടുക്കണം, ഇല്ലെങ്കിൽ വേഗം അടിയിൽ പിടിക്കും. നന്നായി ഇളക്കിക്കൊണ്ടേയിരിക്കണം. തിളക്കുന്നത് വരെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം. തിക്കായി വരുന്നുണ്ട്. നന്നായി ഇളക്കി കൊടുക്കണം. അരിപ്പൊടി ചേർത്ത് കൊടുത്തത് കൊണ്ട് വേഗം തന്നെ അടിയിൽ പിടിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ നന്നായി ഇളക്കിക്കൊണ്ടിരിക്കണം. മധുരം ഉണ്ടോയെന്നൊന്ന് നോക്കാം. ആവശ്യത്തിന് മധുരമുണ്ട്. നല്ല മധുരമുള്ള ചക്കയാണെന്നുണ്ടെങ്കിൽ 1 കിലോ ശർക്കര ചേർക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് ആവശ്യത്തിന്
ശർക്കര ചേർത്താൽ മതി. വരുന്നുണ്ട് നല്ലോണം. നന്നായി ഒന്ന് തിളക്കണം. നന്നായി തിളച്ചിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒന്നാം പാല് ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കുക. നന്നായി ഇളക്കി കൊടുക്കണം. ഇനി ഇതിലേക്ക് ഏലക്കായ് പൊടി ചേർത്ത് നന്നായി മിക്സാക്കി കൊടുക്കണം. നമ്മുടെ പായസം റെഡി ആയിട്ടുണ്ട്. നല്ല മണം വരുന്നുണ്ട്. ഇനി ഇത് നമുക്ക് വിളമ്പാം.